നമസ്കാരം ഞാൻ വൃന്ദ അരുൺ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പ്രസന്റഡ് ബൈ എൻസിഡിസി നേട്ടങ്ങൾ പറഞ്ഞു നയപ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ നോട്ട് നിരോധനത്തെയും ക്യാഷ്ലെസ് എക്കോണമി നയത്തെയും പുകഴ്ത്തി രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം അഴിമതിക്കും കള്ളപ്പണത്തിനുമെതിരായ നീക്കം പ്രശംസനീയം രാജ്യം കറൻസി രഹിത സമ്പദ് വ്യവസ്ഥയുടെ പാതയിൽ നിന്നും പ്രണബ് മുഖർജി സർക്കാർ നയം എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനം വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റമുണ്ടാക്കി എല്ലാവർക്കും വീട് ശുചിമുറികൾ ആരോഗ്യ സുരക്ഷ എന്നിവ ഉറപ്പുവരുത്തും സർക്കാരിന്റെ നയങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കാനെന്നും രാഷ്ട്രപതി രാജ്യത്ത് ബാങ്കിംഗ് ഇടപാടുകൾ സാധാരണക്കാരിലേക്ക് എത്തി 2 ലക്ഷം കോടി രൂപ പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെ വായ്പയായി നൽകി 26 കോടി ജൻധൻ അക്കൗണ്ടുകളും 20 കോടി റുപ്പേ ഡെബിറ്റ് കാർഡ് അക്കൗണ്ടുകളും തുടങ്ങി കർഷകരുടെയും കച്ചവടക്കാരുടെയും വളർച്ചയ്ക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങളും സംരക്ഷിക്കുമെന്ന് പ്രണബ് മുഖർജി നാളെ പൊതു ബഡ്ജറ്റ് നടക്കാനിരിക്കെ രാജ്യത്തിന്റെ ധനസ്ഥിതി വിവരങ്ങൾ അടങ്ങിയ സാമ്പത്തിക സർവേ സഭയിൽ വെച്ച് അരുൺ ജെയ്റ്റ്ലി അടുത്ത സാമ്പത്തിക വർഷം രാജ്യം 7.5% വളർച്ച കൈവരിക്കും കാർഷികോൽപാദന രംഗം 4.1% വളർച്ച നേടുമ്പോൾ വ്യാവസായിക വളർച്ച 7.4 നിന്ന് 5.2% കുറയുമെന്നും സർവേ റിപ്പോർട്ട് നിയമനക്കാരത്തിൽ അന്വേഷണം സർക്കാർ സ്ഥാപനമായ അനർട്ടിലെ ഡയറക്ടർ നിയമനത്തിൽ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ വിജിലൻസ് അന്വേഷണം കോവളം MLA എം വിൻസെന്റ് നൽകിയ പരാതിയിൽ ത്വരിത പരിശോധനയ്ക്ക് ഉത്തരവിട്ടത് തിരുവനന്തപുരം വിജിലൻസ് കോടതി സാമ്പത്തിക ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന വ്യക്തിയെ അനർട്ട് ഡയറക്ടറായി നിയമിച്ചത് പ്രത്യേക താൽപര്യപ്രകാരമെന്ന് ആരോപണം നിയമനത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ആവശ്യം ലക്ഷ്മി നായരെ പുറത്താക്കി ലോ അക്കാദമി ലോ കോളേജ് പ്രിൻസിപ്പൽ ലക്ഷ്മി നായരെ 5 വർഷത്തേക്ക് മാറ്റി നിർത്തി മാനേജ്മെന്റിന്റെ നാടകീയ നീക്കം അധ്യാപികയായി പോലും ലക്ഷ്മി നായർ ഈ കാലയളവിൽ ക്യാമ്പസിലെത്തില്ലെന്ന് ഡയറക്ടർ നാരായണൻ നായർ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടെന്നും സമരം പിൻവലിക്കുന്നതായും SFI അതേസമയം ലക്ഷ്മി നായർ രാജിവെക്കും വരെ സമരം തുടരുമെന്ന് KSU ABBP ലക്ഷ്മി നായരെ പ്രിൻസിപ്പൽ സ്ഥാനത്തു നിന്ന് നീക്കാനുള്ള മാനേജ്മെന്റ് തീരുമാനം രാവിലെ SFIയുമായുള്ള ചർച്ചയെ തുടർന്ന് ഏകപക്ഷീയമായി നടത്തിയ ചർച്ച അംഗീകരിക്കില്ലെന്നും തീരുമാനങ്ങൾ മാനേജ്മെന്റും സർക്കാരുമായി നടത്തിയ ഒത്തുകളിയുടെ ഫലമെന്നും ആക്ഷേപം ലോ അക്കാദമിയിൽ നാളെ ക്ലാസുകൾ പുനരാരംഭിക്കും ലക്ഷ്മി നായർക്ക് പകരം പ്രിൻസിപ്പലിന്റെ ചുമതല വൈസ് പ്രിൻസിപ്പൽ മാധവൻ പോറ്റിക്ക് ഇന്റേണൽ മാർക്കുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ പ്രത്യേക സമിതിക്ക് തീരുമാനം പെൺകുട്ടികളുടെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കാൻ വിദ്യാർത്ഥിനികൾ കൂടി ഉൾപ്പെട്ട കമ്മിറ്റിയെന്നും ഡയറക്ടർ പണിതരുന്ന ട്രംപൻ പരിഷ്കാരം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വൻ തിരിച്ചടിയാകുന്ന H-1B വിസ നിയന്ത്രണവുമായി അമേരിക്ക IT കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് വിസ അനുവദിക്കുന്നതിനുള്ള ശമ്പള പരിധി $130,000 ഉയർത്തും ഇത് സംബന്ധിച്ച നിയമ ഭേദഗതി ബിൽ US പാർലമെന്റിൽ നിലവിൽ H-1B വിസയ്ക്കുള്ള കുറഞ്ഞ പരിധി $60,000 പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം ഇൻഫോസിസ് TCS വിപ്രോ അടക്കമുള്ള കമ്പനികളിൽ വൻ സാമ്പത്തിക ബാധ്യതയ്ക്കും തൊഴിൽ നഷ്ടത്തിനും വഴിയൊരുക്കും നിയമ ഭേദഗതി ബില്ലിന് പിന്നിൽ IT ജോലിയിലേക്ക് രാജ്യത്തെ യുവജനങ്ങളെ ആകർഷിക്കാനെന്ന് വൈറ്റ് ഹൗസ് ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Dubai Golden Diamonds India UAE Oman Bahrain സ്വർണം ഗ്രാമിന് 2,750 രൂപ പവൻ 22,000 രൂപ വെള്ളി ഗ്രാമിന് 50 രൂപ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Dubai Golden Diamonds India UAE Oman Bahrain ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസ് പ്രസന്റഡ് ബൈ NCDC സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം നമസ്കാരം